ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഫൗഫാസ് കിച്ചൺ. ഇന്നൊരു വെറൈറ്റി പരിപ്പുവടയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫലാഫിൽ സ്റ്റൈൽ പരിപ്പുവട. ഇത് കഴിഞ്ഞ ദിവസം ഉമ്മ ഉപ്പുമാൻ്റെ വീട്ടിൽ പോയപ്പം കിട്ടിയ റെസിപ്പിയാണ്. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. കിഡിലും ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. അപ്പം നിങ്ങൾക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 1 കപ്പ് പരിപ്പും 1 കപ്പ് മണിക്കടല 1 കപ്പ് കാബൂളിക്കടലയുമാണ് എടുത്തത്. അപ്പോൾ അത് നന്നായി കഴുകി കുറച്ച് വെള്ളമൊഴിച്ച് 4 മണിക്കൂർ കുതിരാൻ വെക്കാം. പരിപ്പ് ചുവന്ന പരിപ്പായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം സെയിം അളവിലെടുക്കണം. വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഉച്ചയ്ക്ക് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതിയാവും. കടലയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചതാണ്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോകുന്ന ആ സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഞാനൊരു 2 മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഈ കടലയും പരിപ്പൊക്കെ മിക്സിയിലൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ടെടുക്കാം. നന്നായി അരഞ്ഞു പോവരുത്. നമ്മൾ പരിപ്പ് വടക്കൊക്കെ സാധാരണ പൊടിച്ചെടുക്കാറില്ലേ, അതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ജീരകം, ഒരു പിഞ്ച് അപ്പക്കാരം, പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അരിഞ്ഞു വെച്ച കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ 3 എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് സവാള കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ ചെയ്യണമെന്നില്ല, കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താലും മതി, അതാണ് കുറച്ചുകൂടി നല്ലത്. ഇതിപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതാവുമ്പോൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് വേഗം എണ്ണയിലേക്ക് പൊരിക്കാനിടാൻ എളുപ്പമാണ്. ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുത്ത് നമുക്ക് ഓയിലിൽ ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാവൂ. അല്ലെങ്കിൽ പുറം മാത്രമേ ക്രിസ്പി ഉണ്ടാവൂ, ഉള്ളിൽ വേവില്ല. പുറത്ത് നല്ല മഴയാണ്. ഈ മഴയത്ത് നല്ല ചൂട് ചായയും അതിൻ്റെ കൂടെ ഈ ഫലാഫിൽ സ്റ്റൈൽ പരിപ്പ് വട സോസും കൂട്ടി കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ പരിപ്പ് വടയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള പരിപ്പ് വടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയും നല്ല ടേസ്റ്റിയാണ്. പാത്രം കാലിയാവുന്നതറിയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.